മലയാളികളുടെ തീന്മേശയിലെ പ്രധാന വിഭവമായ കപ്പ സാധാരണക്കാർക്ക് കിട്ടാക്കനിയായി. കേരളീയരുടെ ഈ ഇഷ്ടവിഭവത്തിന് ഇപ്പോൾ തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. പ്രധാന ഹോട്ടലുകളിലെല്ലാം VIP പരിഗണനയാണ് കപ്പയ്ക്ക്. മാർക്കറ്റുകളിലും വഴിയോരങ്ങളിലെ കേന്ദ്രങ്ങളിലും കപ്പയുടെ വില ഇപ്പോൾ കിലോയ്ക്ക് 25 മുതൽ 30 രൂപ വരെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളീയരെ ക്ഷാമം അലട്ടിയിരുന്ന കാലത്ത് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന വിശാഖം തിരുനാൾ മുൻകൈയെടുത്താണ് കേരളത്തിൽ കപ്പ കൃഷി വ്യാപകമാക്കിയത്. അന്നു മുതലേ കപ്പയും മീനും കേരളീയരുടെ ഇഷ്ടവിഭവങ്ങളിൽ ഒന്നാമതായി. എന്നാൽ കാലത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് കപ്പ കൃഷിയും ക്രമേണ അപ്രത്യക്ഷമാവുകയാണ്. കച്ചവട സ്ഥാപനങ്ങളിൽ റെഡിമെയ്ഡ് ചപ്പാത്തിക്കും മറ്റ് വിഭവങ്ങൾക്കുമൊപ്പം പുഴുങ്ങിയ കപ്പയും ലഭ്യമാണ്. പച്ചക്കപ്പ കിട്ടാത്തവർക്ക് ഇപ്പോൾ ആശ്വാസമായുള്ളത് പുഴുങ്ങിയ പാക്കറ്റ് കപ്പയാണ്. ഇതാകട്ടെ ചൂടപ്പം പോലെ വിറ്റഴിയുന്നുമുണ്ട്. എന്തിനും ഏതിനും അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ശൈലി വെടിഞ്ഞ് തിരിച്ചുവരവിനൊരുങ്ങുന്ന പുതിയ കൃഷി സംഘങ്ങൾക്ക് ഒരുപക്ഷെ കപ്പ കൃഷിയെ സംരക്ഷിക്കാനും പരിപോഷിപ്പിക്കാനും കഴിഞ്ഞേക്കും. ന്യൂസ് ഡെസ്ക് ലൈവ് വാർത്ത.